ഇന്ന് തിരുവോണമാണല്ലോ. ഓഗസ്റ്റ് 25 ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണം ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് വാസ്തവത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം വേൾഡ് മലയാളി കൗൺസിലിൻ്റെ 11ാമത് ഗ്ലോബൽ കോൺഫറൻസ് ബൈആനുവൽ കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ ന്യൂജേഴ്സിയിൽ വരേണ്ടതായിരുന്നു. അതിനുവേണ്ടി 2 മാസം മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. പക്ഷേ എന്നാൽ കൊച്ചി എയർപോർട്ട് ക്ലോസ് ചെയ്തത് കാരണം എൻ്റെ യാത്ര മുടങ്ങി. എനിക്കിന്ന് അവിടെ വരാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും ഞാൻ മാനസികമായിട്ട് ഓൾറെഡി ന്യൂജേഴ്സിയിൽ എത്തിക്കഴിഞ്ഞു. എൻ്റെ ശരീരം ഇപ്പോൾ ഇവിടെ പമ്പയാറിൻ്റെ തീരത്ത് നിൽക്കുന്നു എങ്കിലും ഞാൻ നിങ്ങളോടൊപ്പം അവിടെ ഉണ്ട്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ 11ാമത് ബൈആനുവൽ കോൺഫറൻസിന് എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം എല്ലാവർക്കും ഒരു നല്ല ഓണ ആശംസ നേരുകയും ചെയ്യുന്നു. നമ്മൾ കണ്ട ഒരു കാഴ്ച വളരെ ഭയാനകമായിരുന്നു. കേരളത്തിൻ്റെ അവസ്ഥ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ 10 ദിവസം മുമ്പ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പോലിത്ത പത്മഭൂഷൺ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പോലിത്തായുടെ വലിയ മെത്രാപ്പോലിത്തായുടെ അരമനയോട് ചേർന്ന് പമ്പാ നദി ഒഴുകുന്ന ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പമ്പാ നദിയുടെ തീരമായ ഇവിടെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണ്. പമ്പാ നദി ഇപ്പോൾ ഒഴുകുന്നതിനേക്കാൾ വളരെ ഉയരത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഈ സ്ഥലം. എന്നാൽ 10 ദിവസം മുമ്പ് 14-ാം തീയതി 15-ാം തീയതിയൊക്കെ വെള്ളം പൊങ്ങിയപ്പോൾ ഇപ്പോൾ നദി കാണുന്ന ഭാഗത്തു നിന്ന് ഏതാണ്ട് 10 മീറ്റർ ഉയരത്തിൽ, അല്ലെങ്കിൽ ഒരു 32-33 അടി ഉയരം ഇപ്പോൾ നദി ഒഴുകുന്നതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. ഏതാണ്ട് ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ അരയ്ക്ക് മേളിൽ വെള്ളമുണ്ടായിരുന്നു. നമ്മുടെ വലിയ മെത്രാപ്പോലിത്തായുടെ അരമനയുടെ അടിവശം ഒക്കെ മുങ്ങി, ഈ ഭാഗങ്ങളൊക്കെ മുങ്ങി, ഈ ഗ്രൗണ്ട് ഫ്ലോർ മുഴുവൻ മുങ്ങി. ഈ ചള്ള കെട്ടിക്കിടക്കുകയാണ്. ഇവിടെ ചെറുപ്പക്കാർ വന്നിട്ട് തൂമ്പ കൊണ്ട് ചള്ള കോരി ഇത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശദാംശങ്ങളിലേക്കൊക്കെ ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ഇതിന്റെ എതിർവശത്ത് കാണുന്നതായ മാർത്തോമാ സഭയുടെ ഹെർമിറ്റേജിന്റെ അടിവശം മുഴുവൻ മുങ്ങിപ്പോയി. അപ്പോൾ ഇപ്പോൾ നദി ഒഴുകുന്ന ലെവലും അവിടുന്ന് ഏത് ലെവൽ വരെ വെള്ളം വന്നു എന്ന് നിങ്ങൾക്ക് കാണാം. ആ ഹെർമിറ്റേജിന്റെ ഗ്രൗണ്ട് ഫ്ലോർ കംപ്ലീറ്റ് മുങ്ങിപ്പോയി. അങ്ങനെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നുപോയി. എന്നാൽ ദൈവം ഇപ്പോൾ വളരെയധികം വ്യത്യാസം നൽകിയിട്ടുണ്ട്. എങ്കിലും ഈ തിരുവോണ ദിവസം നമ്മൾ ഇവിടെ ഒരു കരയ്ക്ക് സ്വസ്ഥമായിട്ട് നിൽക്കുന്ന സമയത്ത് 8,69,000 നമ്മുടെ സഹോദരങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്യാമ്പുകളിൽ ഭവനത്തിലേക്ക് മടങ്ങാൻ സാധിക്കാതെ, തിരുവോണം ഉണ്ണാൻ സാധിക്കാതെ, അവരെ ഓണം ഉണ്ണാൻ സാധിക്കാതെ കഴിയുകയാണ് എന്ന് ഉള്ളത് നമ്മൾ പ്രത്യേകം സ്മരിക്കേണ്ടതാണ്. അവരെ നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ടതാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വേൾഡ് മലയാളി കൗൺസിൽ വളരെയധികം സുസ്ഥിരമായ സേവനമാണ് ചെയ്തത് ഈ സമയത്തെന്നുള്ളത് ഞാൻ ഓർക്കുന്നു. നമ്മൾ അരി, കാപ്പിപ്പൊടി, പഞ്ചസാര തൊട്ട് ഉടുപ്പ്, തുണി, മറ്റ് വസ്ത്രങ്ങൾ, പുതപ്പ് എല്ലാം ഓരോ ക്യാമ്പുകളിലും പോയി വിതരണം ചെയ്തു. കുട്ടനാട് മുതൽ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ അത് ചെയ്തു. അതുകൂടാതെ നമ്മളുടെ വീടുകൾ പലരും കോട്ടയത്തും എറണാകുളത്തുമുള്ള നമ്മുടെ സ്നേഹിതന്മാർ, എനിക്കറിയാം, വേൾഡ് മലയാളി കൗൺസിൽ അംഗങ്ങൾ ഭവനം തുറന്നു കൊടുത്തു. അവിടെ ധാരാളം പേര് വന്ന് താമസിക്കുകയുണ്ടായി. അങ്ങനെ നമ്മൾ എല്ലാവരും വളരെ കോർഡിയലായിട്ട് ഒത്തൊരുമയോടുകൂടി ചെയ്തു. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ഗ്ലോബൽ ചെയർമാൻ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ പറഞ്ഞതുപോലെ ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഒരു ചെക്ക്, അത് വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, $10 ആയിക്കോട്ടെ, $10,000 ആയിക്കോട്ടെ, നമ്മളാൽ കഴിയുന്ന ഒരു പാർട്ടിസിപ്പേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവണം. എൻ്റെ അടുത്ത സുഹൃത്തും കൂടാണ് നമ്മുടെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ ടോം ജോസ്. ലോക കേരള സഭയുടെ മീറ്റിങ്ങിന് നിയമസഭയിൽ പോകുമ്പോൾ അദ്ദേഹത്തെ മിക്കവാറും കാണാറുണ്ട്, കോൺടാക്ട് ചെയ്യാറുണ്ട്. വളരെ ശക്തനായ കരുത്തനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹമാണ് ഈ കാര്യങ്ങളൊക്കെയും മോണിറ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പൈസ പോലും നമ്മൾ കൊടുക്കുന്നത് പാഴായി പോകത്തില്ല. അത് കിട്ടേണ്ട ആളുകളുടെ കയ്യിൽ തന്നെ കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ സഹായിക്കണം. എന്നാൽ അത് മാത്രം പോരാ. ഇപ്പോൾ വേണ്ടത്, നിങ്ങൾ നാട്ടിലോട്ട് വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട് പറയണം, ഈ റിലീഫ് ക്യാമ്പുകളിൽ പോയി അവിടെ വേണ്ടിയ ആവശ്യങ്ങൾ എന്താണ്, അവർക്ക് വേണ്ടത് എന്താണെന്നൊന്ന് ചോദിക്കുകയും അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയും, മാത്രമല്ല ഈ പറയുന്ന പോണൊക്കെ ചള്ള കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ, വീടുകളിലേക്ക് മടങ്ങുമ്പോൾ അവിടെ ചെന്ന് ക്ലീൻ ചെയ്യുവാനായിട്ട് ഉള്ള ഒരു സന്നദ്ധത പ്രകടിപ്പിക്കണം. അവരോട് കൂടെ പണം മാത്രം പോരാ, നമ്മുടെ കൈ ഒന്ന് നനയണം, നമ്മുടെ കയ്യിൽ കാലിൽ ഇച്ചിരി ചള്ള പെറണം. ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ നമ്മൾ ഏർക്കുമ്പോൾ നമ്മുടെ ദേഹമൊന്ന് മുറിയണം. ഞാൻ ഉദ്ദേശിച്ചത് അതൊരു അനുഗ്രഹമാണെന്ന് എടുക്കണം. കാരണം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് വേൾഡ് മലയാളി കൗൺസിൽ അംഗങ്ങൾ അവരുടെ പ്രിയപ്പെട്ടവരെ വിളിക്കുമ്പോൾ ഈ ഒരു വലിയ ദൗത്യത്തിൽ ഭാഗവാക്കാകാനായിട്ട് നിങ്ങൾ ആഹ്വാനം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ വളരെ അഭിമാനം തോന്നി. മിനിഞ്ഞാന്ന് എന്റെ പെങ്ങൾ എന്നോട് പറഞ്ഞു, എടാ പത്തനംതിട്ട വഴി വേൾഡ് മലയാളി കൗൺസിലിന്റെ വലിയ ബാനർ എഴുതി ഒരു വണ്ടി പോകുന്നത് കണ്ടു, അരിയും സാധനങ്ങളും പഞ്ചസാരയും ഒക്കെ കൊണ്ടുപോകുന്നത് കണ്ടു, അത് നിങ്ങളുടെ സംഘടനയിൽ നിന്നാണല്ലോ അല്ലേ? ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ സംഘടനയിൽ നിന്നാണെന്ന് പറഞ്ഞു. അത് വളരെ സന്തോഷകരമായിട്ട് തോന്നി. അപ്പം നമ്മൾ അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ലോകത്തിലെ മലയാളികളുടെ ആഗോള സംഘടനകളിൽ ഏറ്റവും വലിയ സംഘടനയാണ് വേൾഡ് മലയാളി കൗൺസിൽ എന്നുള്ളത് നാം ഓർക്കണം. അതുകൊണ്ട് നമ്മളിൽ നിന്ന് എന്താണ് നമ്മുടെ ഈ കേരളം പ്രതീക്ഷിക്കുന്നത്, ഇന്ത്യ മഹാരാജ്യത്തിന് നമ്മളിൽ നിന്ന് എന്ത് പ്രയോജനം കിട്ടുന്നു, ആ ക്രിട്ടിക്കൽ മൂവ്മെന്റിൽ നമ്മുടെ രാജ്യം, നമ്മുടെ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിനോട് ചേർന്ന് നമ്മൾ പ്രവർത്തിക്കണം, അവരെ സഹായിക്കണം. അത് നമ്മുടെ വലിയ കടമയാണ് എന്നുള്ളത് വേൾഡ് മലയാളി കൗൺസിലിന്റെ എല്ലാ അംഗങ്ങളും പ്രത്യേകം ഓർക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. വീട്ടില് എൻ്റെ അമ്മയും ഞാനും ഞങ്ങള് 4 വശത്തു നിന്നും ഒറ്റപ്പെട്ടു പോയി. കാരണം 4 വശത്തും കരമാർഗം എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ബോട്ട് കൊണ്ട് മാത്രം. കാരണം KSRTC ബസ് പോകുന്ന കോഴഞ്ചേരി, തിരുവല്ല, കോട്ടയം, പത്തനംതിട്ട റോഡ് മുഴുവൻ ബോട്ടുകൾ പോവാണ്. റോഡ് മുഴുവൻ മുങ്ങി. 7 ദിവസം ഇലക്ട്രിസിറ്റി ഇല്ലാതെ, കറണ്ട് ഇല്ലാതെ ഞാനും അമ്മയും ഒറ്റപ്പെട്ടു പോയി. ഒരു ദിവസം നമ്മുടെ അലക്സ് വിളനിലം വിളിച്ചു വീട്ടിലേക്ക്, എന്താ ജോസഫ് വിശേഷമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ കറണ്ട് ഇല്ലാതെ ഇരിക്കുകയാണ്, എല്ലാ മുറിയിലും ഓരോ മെഴുകുതിരി കത്തിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. വളരെയധികം ബുദ്ധിമുട്ടി. സോമൻ ബേബി, ഐസക് പട്ടാണിപ്പറമ്പിൽ, AV അനൂപ്, അതുപോലെ തന്നെ പ്രീദാസ് മംഗലത്ത്, ഇർഫാൻ മാലിക്, പിന്നെ തോമസ് മൊട്ടയ്ക്കൽ, അങ്ങനെ നമുക്ക് വേണ്ടിയ സഹോദരങ്ങളെല്ലാം വേൾഡ് മലയാളി കൗൺസിലിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അത് തന്നെ വലിയൊരു സന്തോഷമായിരുന്നു, സ്നേഹത്തിന്റെ ഒരു വലിയ ഉദാഹരണമായിരുന്നു. ഞങ്ങളുടെ അവസ്ഥയെപ്പറ്റി അന്വേഷിച്ചു. ഏതായാലും എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, നാം ഈ വലിയ ദൗത്യത്തിൽ പങ്കുചേരുക. നമ്മുടെ ഗ്ലോബൽ കോൺഫറൻസ് അതിനുള്ള വലിയൊരു വേദിയായിട്ട് തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. വലിയ മെത്രാപ്പോലീത്ത പത്മഭൂഷൺ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലീത്തായുടെ അരമനയുടെ മുമ്പിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ഭാഗം ഏതാണ്ട് എൻ്റെ അരയ്ക്ക് മുകളിൽ, ഏതാണ്ട് ഈ ഷോൾഡറിന് അടിവശം വരെ വെള്ളം പൊങ്ങി. ഈ സ്ഥലങ്ങൾ മുഴുവൻ മുങ്ങി, ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും മുങ്ങി. ആ അവസ്ഥ വളരെ ഭീതിജനകമായിരുന്നു. ആറ്റിൽ നിന്ന്, നദിയിൽ നിന്ന് കയറുന്ന കൽപ്പടവാണിത്. ഈ ഹൈറ്റിൽ വെള്ളം വന്നു. വെള്ളം ഇറങ്ങിപ്പോയതിനു ശേഷം ആറ്റിൽ നിന്നുള്ള ചള്ളയും ചെളിയും കൂടെ കെട്ടിക്കിടക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. മിലിറ്ററിയോടൊപ്പമാണ്. മിലിറ്ററി എന്ന് പറയുമ്പോൾ പൂന ബേസിൽ നിന്ന് വന്ന നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു കൂടുതലും. അവരോടുകൂടെ പ്രവർത്തിക്കുന്നത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഇപ്പോൾ മാരാമണ്ണ് വെള്ളം പൊങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് ആരെയെങ്കിലും കാണാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറയും അത് പുത്തൂർ ജംഗ്ഷനിലാണെന്ന് പറയും. ഈ പുത്തൂർ ജംഗ്ഷൻ എവിടെയാണെന്ന് ആ വരുന്ന ഡൽഹിക്കാർക്കോ പൂനാക്കാർക്കോ അറിയില്ല. അപ്പോൾ ആ മിലിറ്ററിക്കാരുടെ കൂടെ ഞങ്ങൾ വള്ളത്തിൽ കയറി റിസ്ക് എടുത്ത് ആ പുത്തൂർ ജംഗ്ഷനിൽ പോയി അവരെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇതൊരു വലിയ ദൗത്യമായിരുന്നു. ഈ മിലിറ്ററിയോടൊപ്പം പോയി നാട്ടുകാരെങ്കിലും അല്ലെങ്കിൽ ഞാൻ പോയി ആ പർട്ടിക്കുലർ സ്ഥലം കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചായിരുന്നു. കാരണം വലിയ കുത്തൊഴുക്കുള്ള സമയമായതുകൊണ്ട് അത് വളരെ റിസ്കി ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു. പക്ഷേ 3 ദിവസം ആ മിലിറ്ററി ആൾക്കാരോട് നിന്ന് വർക്ക് ചെയ്തത് ജീവിതത്തിൽ ഒരു വലിയ ശക്തി പകരുന്ന അനുഭവമായിരുന്നു. നാട്ടുകാർക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് നമ്മൾ അവരോടൊപ്പം നിന്നു. അവർ വളരെയധികം കോഓപ്പറേഷനോടുകൂടിയാണ് നമ്മളുമായിട്ട് പെരുമാറിയതും എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തത്. രാവിലെ മുതൽ വളരെ വൈകി ലേറ്റ് നൈറ്റ് വരെയും ആ ഒരു ഓപ്പറേഷൻ 3 ദിവസം വളരെ ശക്തമായിട്ട് തന്നെ നടന്നുകൊണ്ടിരുന്നു. ഒരു കാഷ്വാലിറ്റി പോലും നമ്മുടെ ഈ ഏരിയയിൽ ഉണ്ടായില്ല എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിൽ ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ നിന്ന് കാണാം, പമ്പയാറ് ഇപ്പോൾ ഈ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് 10 മീറ്റർ ഉയരത്തിലാണ് വന്നത്. 32-33 അടി ഉയരത്തിലേക്കാണ് ഉയർന്നത് എന്ന് ഓർക്കണം. കര കവിഞ്ഞൊഴുകി ഈ കാണുന്ന കെട്ടിടങ്ങളെല്ലാം മുങ്ങി. കോഴഞ്ചേരി വലിയ ചുണ്ടൻ വെള്ളമാണ് ഇപ്പോൾ കിടക്കുന്നത്. വള്ളംകളി ഇപ്പോൾ 29-ാം തീയതി നടക്കുകയാണ്. ചുണ്ടൻ വെള്ളം നമ്മുടെ പിന്നെ അതിരിക്കുന്ന ആ ചുണ്ടൻ വള്ളം അതിന്റെ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഇറക്കി വെളിയിലേക്ക് ഇട്ടിരിക്കുകയാണ്. വള്ളംകളി സമയത്ത് നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. ഞാൻ താമസിക്കുന്ന വീട് ഈ പാലത്തിന്റെ അക്കരെയാണ്. 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ. ഇവിടെ നിന്ന മരങ്ങൾ ശക്തിയായ ഒഴുക്കിൽ കടപുഴകി വീണതാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മരങ്ങൾ, ഇത്രയും വലിയ മരങ്ങൾ, ഏതാണ്ട് 10, 60, 70 വർഷം പഴക്കമുള്ള ഈ മരങ്ങൾ കടപുഴകി വീണമെന്നുണ്ടെങ്കിൽ ആ ഒഴുക്കിന്റെ ശക്തി എത്രമാത്രമായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പമ്പാ നദി ഏതാണ്ട് ആ ബ്രിഡ്ജിന്റെ പാലത്തിനോട് തൊട്ടില്ല എന്നുള്ള മട്ടിലാണ് വെള്ളം ഒഴുകിയത്. ഭാഗ്യത്തിന് പാലത്തിൽ വെള്ളം കയറിയില്ല. കോഴഞ്ചേരി പാലമാണ് നിങ്ങൾ ഈ കാണുന്നത്. പാലത്തിനോട് ചേർന്ന് വെള്ളം ഒഴുകി. ശക്തമായ കുത്തൊഴുക്കായിരുന്നു. ആ സമയത്ത് മിലിറ്ററി ഉണ്ടായിരുന്നതുകൊണ്ട് ആരെയും പാലത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. ഞാൻ പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചാണ് പാലം ക്രോസ് ചെയ്ത് മാരാമണ്ണയ്ക്ക് ഈ മിലിറ്ററി പേഴ്സണലിനോടൊപ്പം ഓപ്പറേഷന് വേണ്ടി വന്നത്. മരങ്ങൾ ഇതെല്ലാം കടപുഴകി കിടക്കുകയാണ്. ആറിനോട് ചേർന്ന് നിന്ന മരങ്ങളാണ് ഇതെല്ലാം. അവയെല്ലാം കടപുഴകി കിടക്കുന്നു. ഈ കാണുന്നത് മാരാമൺ കൺവെൻഷനിലോ മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പോലീത്ത പത്മഭൂഷൺ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമാ വലിയ മെത്രാപ്പോലീത്തായെ കഴിഞ്ഞ ദിവസം ഞാൻ അരമനയിൽ കണ്ടപ്പോൾ
അദ്ദേഹത്തോട് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ബയാനുവൽ കോൺഫറൻസിനെ പറ്റി പറയുകയുണ്ടായി. 11ാമത് ബയാനുവൽ കോൺഫറൻസിന് വേൾഡ് മലയാളി കൗൺസിലിനും അതിൻ്റെ എല്ലാ അംഗങ്ങൾക്കും വലിയ മെത്രാപ്പോലിത്ത എല്ലാ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും വേൾഡ് മലയാളി കൗൺസിലിനും അതിൻ്റെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകും എന്ന് പ്രത്യേകം നിങ്ങളെ അറിയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ആശംസ ഞാനിപ്പോൾ തിരുമേനിയുടെ ബിഹാഫിൽ നേരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ജോസ് കോലത്ത്, വേൾഡ് മലയാളി കൗൺസിൽ ഗ്ലോബൽ NRI ഫോറം ചെയർമാൻ.